Hello, good evening. And welcome back to my channel Fishing Freaks. So, we have a kayak in our Vandi. We are kayaking in a boat. Kayaking in wood, we have a piece of it. We have a piece of it. So, we have a cover gloves. We have അപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിന്റെ പടിഞ്ഞാറ് വശം എന്ന് പറയുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ വെള്ളം കേറി കിടക്കുന്ന സ്ഥലങ്ങളാണ് പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലമാണ് അപ്പോൾ അവിടെ നമ്മൾ സ്ഥിരമായിട്ട് ചൂണ്ടിടാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് നമുക്ക് അറിയാവുന്ന കുറേ കുടുംബങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ വെള്ളപ്പൊക്കം കൂടെയാണ് അവർക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറ്റത്തില്ല കാരണം റോഡ് മാർഗ്ഗമില്ല വള്ളത്തെ മാത്രമേ വരാൻ വേണ്ടി പറ്റത്തുള്ളൂ റോഡിൽ കൂടെ വരാൻ വേണ്ടി പറ്റത്തില്ല അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ കയാക്കിൽ ഞാനും ജിനോശാസനും കൂടെ നമ്മൾ ആ ഒരു സൈഡിലേക്ക് പോവാണ് അതിൽ സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു സഹായം ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിനകത്ത് പറഞ്ഞാൽ സഹായം ചെയ്യുന്ന വീഡിയോയ്ക്ക് അത് കാണിക്കരുത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ കവർ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് എൻവലപ്പാണ് അപ്പോൾ നമ്മൾ ഈ എൻവലപ്പിനകത്തേക്ക് നമ്മളിത് ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ ഓക്കെ അപ്പോൾ നമ്മൾ ഇതേ എല്ലാം കവറിനകത്ത് ഇട്ടിട്ടുണ്ട് നമ്മൾ ഏകദേശം 20 കുടുംബങ്ങളെയാണ് നോക്കുന്നത് അപ്പോൾ ഇൻ കേസ് ആർക്കെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും വേണം നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യാം നമ്മളൊരു സിപ്പ് ലോക്കിനകത്താണ് ഇട്ടുകൊണ്ട് പോകുന്നത് കേട്ടോ കാര്യം ഇവിടെ ഫുള്ള് മഴയായിരുന്നു കഴിഞ്ഞ ദിവസം കാര്യം അത് മാത്രമല്ല നമ്മൾ കയാക്കിലാണ് പോകുന്നത് അപ്പോൾ കയാക്കിൽ ഈ പറഞ്ഞതുപോലെ വെള്ളം വീഴാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ ഇനി നമ്മൾ നേരെ ജിനോശാസിൻ്റെ കയാക്ക് എടുത്ത് വണ്ടിയുടെ മേളിൽ കയറ്റാൻ വേണ്ടി പോവാണ് അപ്പോൾ നമ്മുടെ കയാക്ക് ഓൾറെഡി വണ്ടിയുടെ മേളിൽ ഇരിപ്പുണ്ട് അപ്പോൾ നമ്മൾ ആദ്യമേ ഉണ്ടല്ലോ ഈ ഒരു സാധനം എടുത്ത് വണ്ടിയുടെ മേളിൽ ഇടുവാണ് കേട്ടോ നമ്മൾ 2 വണ്ടിക്കാണ് പോകുന്നത് ഇതാണ് കേട്ടോ കയാക്കിൻ്റെ ഫ്രണ്ട് വശം അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് അവിടെ പോകണം സെൻറ്ററിലല്ല സൈഡിലേക്ക് മാറ്റിക്കേ ആ സൈഡിലേക്ക് ഈ സൈഡിലേക്ക് മതി ഇപ്പോൾ കറക്റ്റ് സെൻറ്ററിലാണ് കേട്ടോ അങ്ങനെ നമ്മൾ കയാക്ക് എടുത്ത് വെള്ളിൽ വെച്ചിട്ടുണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ സ്ട്രാപ്പ് ചെയ്യണം കേട്ടോ അപ്പോൾ ഈ ഒരു കയാക്ക് ഇതേലുണ്ട് അതുപോലെ തന്നെ നമ്മുടെ കയാക്ക് ഓൾറെഡി മറ്റേ വണ്ടിയുടെ മേളിലാണ് കേട്ടോ അപ്പോൾ ഇതിനെ കൂടെ സ്ട്രാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകും അപ്പോൾ ഞാൻ ഈ ഒരു കോളത്തിലല്ല പോകുന്നത് കേട്ടോ എനിക്കൊന്ന് റെഡിയാണ് പോകാനായിട്ട് ഇത് നമ്മൾ റെഡി ആകാൻ പോകുന്നതിന് മുമ്പുണ്ടല്ലോ റീസെൻ്റ്ലി എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ പറയുന്നത് അവരുടെ മുടി പോകുന്നുണ്ട് ഇവിടെ നിന്നൊക്കെ അത്യാവശ്യം മുടി പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് അവരുടെ അപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നോർമൽ ആണെന്നാണ് ബിലീവ് മീ അത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ പൊല്യൂഷൻ നമ്മുടെ മുടിനെ പ്രോപ്പറായിട്ട് ടേക്ക് കെയർ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ മുടി പോകുന്നത് എനിക്കുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹെയർ ഫോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ അപ്പോൾ ഹെയർ ഫോളിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഓയിലാണ് പക്ഷേ എന്ത് ഓയിൽ നമ്മൾ യൂസ് ചെയ്യും നമ്മൾ മാർക്കറ്റിൽ നോക്കുവാണെങ്കിൽ ഒത്തിരി ഓയിൽ അവൈലബിൾ ആണ് കാസ്റ്റർ ഓയിൽ ഉണ്ട് സീഡ് ആൽമണ്ട് ഓയിൽ ഉണ്ട് ഇതിനകത്ത് ഏതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഉണ്ടല്ലോ ഇതിനകത്ത് ഓരോ ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് വേണ്ട ന്യൂട്രിയൻസ് ഒക്കെ കിട്ടും അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മൂസ്റ്റാക്കിന്റെ ആയുർവേദിക് ഹെയർ ഗ്രോത്ത് ഓയിൽ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത് മൂസ്റ്റാക്കിന്റെ ഈ ഒരു ആയുർവേദിക് ഹെയർ ഗ്രോത്ത് ഓയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് 14 നാച്ചുറൽ ഓയിൽസ് വെച്ചിട്ടാണ് അതിനകത്ത് കാസ്റ്റർ ഓയിൽ ഉണ്ട് സീഡ് ആൽമണ്ട് ഓയിൽ ഉണ്ട് ജോജോബ ഓയിൽ ഉണ്ട് അതുപോലെ പംകിൻ ഓയിൽ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് തുടങ്ങിയിരിക്കുന്ന ഈ 14 ഓയിലിനകത്ത് പകുതി ഞാൻ കേട്ടിട്ടുള്ള പേര് പോലും അല്ല കേട്ടോ പക്ഷെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഓയിലിന് നമ്മുടെ മുടിക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസും തരാൻ വേണ്ടി പറ്റത്തില്ല നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ നമ്മൾ എണീറ്റ് വന്നതിന് ശേഷം ഈ ഒരു ഓയിൽ നമ്മുടെ മുടിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് വെക്കുക അതിനുശേഷം ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കുക അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന മൂസ്റ്റാക്കിന്റെ ഈ ഒരു കോംബോ ആണ് കേട്ടോ അതിന് നമ്മൾ കുളിക്കാൻ നേരത്തെ മൂസ്റ്റാക്കിന്റെ ആന്റി ഡാൻഡ്രഫ് ആന്റി ഹെയർ ഫോൾ ഷാമ്പൂ ഉപയോഗിച്ചാണ് നമ്മൾ മുടി കഴുകുന്നത് അങ്ങനെ കുളിച്ചതിന് ശേഷം നമ്മൾ മുടി സെറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മൂസ്റ്റാക്കിന്റെ കോക്കോ അലോ ഹെയർ ക്രീം ആണ് ഈ ഒരു ക്രീം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല കറക്റ്റ് ആയിട്ട് ഇരുന്നോളും നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടിരിക്കും അങ്ങനെ നമ്മളിപ്പോൾ റെഡി ആയിട്ടുണ്ട് ചാനൽ തുടങ്ങിയപ്പോൾ ഇത്ര ആദ്യമായിട്ടാണ് മുടി വളർത്തുന്നത് കേട്ടോ മുടി താടിക്ക് വെട്ടാൻ വേണ്ടി സമയം പക്ഷേ ഉണ്ടല്ലോ മൂസ്റ്റാക്കിന്റെ കോംബോ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മുടി എന്നാണെങ്കിലും വളർന്നാലും അത്യാവശ്യം ജീവി വെച്ചാൽ ഇരിക്കുന്നൊക്കെ ഉണ്ട് ഇപ്പോഴാണെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും സെയിൽ നടപ്പുണ്ട് ഈ ഒരു കോംബോ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ മേടിക്കുക അപ്പോൾ നമുക്ക് നേരെ ഉണ്ടല്ലോ കയാക്കിങ്ങിന് പോകാം ഇതിനകത്ത് ആദ്യമേ നമ്മൾ മിക്കവാറും വൈകുന്നേരം തിരിച്ചു വരത്തുള്ളൂ കാരണം നല്ല ദൂരമുണ്ട് അപ്പോൾ നമ്മൾ ഫുഡ് എടുത്തിട്ടുണ്ട് പാക്ക് ചെയ്തിട്ട് കേട്ടോ നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാം നമുക്ക് ഫുഡ് സേഫായിട്ട് നമ്മുടെ ഈ കയാക്കിൻ്റെ ഒരു ഇതിനകത്ത് വെക്കാം കേട്ടോ ഫുഡ് ഇതിനകത്ത് ഇരുന്നോട്ടെ ഇതിനകത്ത് വെള്ളം കയറത്തില്ല മഴ പെയ്താലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ അതിനുശേഷം പിന്നെ നമുക്കുള്ളത് നമ്മുടെ കയാക്കിൻ്റെ പാഡിൽ പിന്നെ 2 ലൈഫ് ജാക്കറ്റ് ഉണ്ട് കാരണം അത്യാവശ്യം വെള്ളം മുങ്ങി കിടക്കുവാണ് അപ്പോൾ നമ്മൾ പാഡിലെടുത്ത് വെച്ചിട്ടുണ്ട് മറ്റേ കയാക്കിൻ്റെ പാഡിൽ ആ വണ്ടിക്ക് അത് ഓൾറെഡി ഉണ്ട് കേട്ടോ അത് എപ്പോഴും അതിനകത്തുള്ളതാണ് അതുകൂടാതെ നമ്മൾ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട് ഒരു 4 കുപ്പി വെള്ളം എടുക്കുന്നുണ്ട് ഇടയ്ക്ക് കുടിക്കാൻ പറ്റത്തില്ല പിന്നെ നമുക്കുള്ളത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ബാഗ് 2 ബാഗാണ് കേട്ടോ നമുക്കിതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ നമ്മൾ ഇതും വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ അപ്പോൾ ഇനി നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും എടുക്കാനായിട്ടൊന്നുമില്ല അപ്പോൾ നമ്മളൊരു സാനിറ്റൈസർ സ്പ്രേ ചെയ്യുന്നതും എടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് വേണ്ടത് മാസ്കാണ് ഇനിയപ്പോൾ നമുക്ക് നേരെ നമുക്ക് കയാക്ക് ഇറക്കാൻ പറ്റുന്നൊരു സ്ഥലത്തേക്ക് പോകണം അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ പോവാണ് കാരണം എൻ്റെ കയ്യിലാണ് സത്യവാങ്മൂലം
ഇന്നെന്താണെങ്കിലും വലിയ മഴയൊന്നുമില്ല. നമ്മൾ പോകുന്നത് നെയ്ണ്ടൂർ ഭാഗത്തേക്കാണ് കേട്ടോ. വെള്ളത്തിന്റെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. നമുക്കത് അവിടെ ചെന്ന് നോക്കിയാലേ അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഞാനും കുറെ നാളെ അങ്ങോട്ടേക്ക് പോയിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി നേരെ കണ്ടത്തിന്റെ സൈഡിലേക്ക് പോവാം. അവിടുന്ന് ഒരു തോട് വഴിയാണ് നമ്മൾ മെയിൻ റോഡിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടേക്ക് റോഡിൽ വെള്ളം കയറി കിടക്കുവാണ്. അതിന്റെ അർത്ഥം അവിടെ ചെറിയിലുള്ള ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും വണ്ടിയിൽ പോകാനായിട്ടും ഒക്കെ. അപ്പൊ വെള്ളം മാത്രമാണ് മാർഗം. അപ്പൊ നമുക്കറിയത്തില്ല നമ്മുടെ കാർ എവിടം വരെ പോകുന്നു. എവിടം വരെ പോവോ അവിടെ കൊണ്ടിട്ടതിന് ശേഷം നമുക്ക് അവിടുന്ന് കയാക്കിൽ വേണം പോകാനായിട്ട്. നമുക്ക് ഇവിടെ നിർത്തിയതിന് ശേഷം ജസ്റ്റ് നോക്കാം എന്തോരം വെള്ളം ഉണ്ടെന്ന്. ഇത്രയും വെള്ളമുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടിയുടെ ഒരു ഇത്രയും വെള്ളം ഉള്ളായിരുന്നു. അപ്പൊ ജിനോചാച്ചിന് വരാനായിട്ട് വലിയ പാടില്ലായിരിക്കും തോന്നുന്നു. ഇങ്ങോട്ട് സൈഡിലേക്ക് മാറ്റിയിട്ടോ. നമ്മൾ ജിനോചാച്ചിന്റെ വണ്ടി ഇവിടം വരെ ഇടുന്നുള്ളൂ. കാരണം നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റത്തില്ല. നമുക്ക് ഈ വണ്ടിയിൽ അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. അപ്പോൾ ജിനോചാച്ചൻ കയാക്കൽ അങ്ങോട്ടേക്ക് വരും. അപ്പോൾ എന്താണ് അങ്ങോട്ടേക്ക് ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ യു പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ജിനോചാച്ചൻ കയാക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഇതിലുള്ള ബാക്കി പാഡിൽ ഒഴിച്ച് ബാക്കിയെല്ലാം അതിലോട്ട് ഇരിക്കും. അങ്ങനെ ജിനോചാച്ചൻ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഈ സൈഡ് ഇവിടെ അങ്ങോട്ടേക്ക് വരാം. അപ്പോൾ ജിനോചാച്ചൻ അവിടെ ഒരു സമയം കൊണ്ട് ഞാൻ ഇവിടുന്ന് വണ്ടിയിലോട്ട് അങ്ങോട്ടേക്ക് ഇല്ല. അപ്പോൾ ജിനോചാച്ചൻ്റെ കയാക്ക് നമ്മളെടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കുവാണേ. അപ്പോൾ ജിനോചാച്ചൻ അവിടെ നിന്ന് കയാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോവാണേ. ജിനോചാച്ചൻ്റെ വണ്ടിയുടെ കീ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ചും കൂടെ വെള്ളം കൂടുതലുണ്ട്. അതാണ് ജിനോചാച്ചൻ്റെ വണ്ടി നമ്മൾ എടുക്കാഞ്ഞേ. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വഴി ഏതാണ് തോട് ഏതാണെന്ന് പെട്ടെന്ന് മനസ്സിലാകത്തില്ലല്ലോ. പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ട് നമുക്കറിയാം കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഈ കാണുന്ന പുല്ലൊക്കെ ഒരു ഇച്ചിരി റോഡിലോട്ട് കയറി വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചിറയിലേക്ക് കയറ്റുവാണ്. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ജിനോചാച്ചനോട് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടത്തിന് നിരപ്പിലാണ് കേട്ടോ വെള്ളം. നല്ല വെള്ളമുണ്ട്. നമുക്കിവിടെ ഇങ്ങനെ വണ്ടി ഇടാം കേട്ടോ. അപ്പോൾ ജിനോചാച്ചൻ എന്താണല്ലോ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഈ ഒരു കയാക്കും കൂടി ഇറക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു സ്റ്റാപ്പ് മാറ്റിയിട്ടുണ്ട്. ആ ഓക്കെ, ഇവിടെ ചേട്ടാ. ഓക്കെ, താങ്ക് യു. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് ആദ്യമേ നമ്മുടെ മെയിൻ സാധനം എടുത്ത് വെക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ബാഗ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് വേണ്ട നമ്മുടെ പാഡിലാണ് കേട്ടോ. പാഡിൽ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. ആ ഇല്ല, എത്രയും കനയില്ല. നല്ല ഒഴുക്കാണല്ലോ. ആ ഇവിടെ വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, താങ്ക് യു. നമ്മളിവിടുന്ന് കയാക്കിലോട്ട് കയറുവാണ് കേട്ടോ. രണ്ട് വെള്ളം ഞാൻ കൂടെ തരാം. ആ തണലത്തെത്തിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാണ്. നമ്മളിനി പോകുന്ന ആ ഒരു സൈഡിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ആ ചേട്ടന്മാർ ഇവിടെ ഒരു പാമ്പിനെ കണ്ടെന്നാണ് പറഞ്ഞത്. കാര്യം ഇപ്പം എന്താണെങ്കിലും കണ്ടത്തിലും ഫുള്ള് വെള്ളമായതുകൊണ്ട് പാമ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഈ ചിറയിൽ കൂടെ കാണും കേട്ടോ. അതായത് ഈ ചിറയിൽ താമസിക്കുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്ന വേറൊരു പ്രശ്നമാണ് വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഇഴജന്തുക്കളുടെ ശല്യം. നമ്മൾ നേരെ ഈ ഒരു സൈഡിൽ കൂടെ അങ്ങ് പോവാണ് കേട്ടോ. കുറേ നാളായി കയാക്കിങ് ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പാടാണ് കേട്ടോ. ജിനോചാച്ചൻ നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഫുള്ളി കവേർഡാണ്. കാര്യം നല്ല വെയിലാണ്. അങ്ങനെ ഫൈനലി നമ്മൾ തോട്ടിലെത്തി കേട്ടോ. ഇതാണ് മെയിൻ തോട്. നമ്മൾ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പ്ലാൻ എന്താണെന്ന് പറയാം. അതിന് മുമ്പ് നമ്മുടെ കയാക്ക് എവിടെയെങ്കിലും അടുപ്പിക്കട്ടെ.
നമ്മൾ ഇതിനകത്തേക്ക് കയറ്റുവാണ് കേട്ടോ. അതുപോലെ കാര്യമുണ്ട്, നമ്മളിത് എന്ത് പറഞ്ഞ് കൊടുക്കും? ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോകണം, നമ്മൾ ഇങ്ങനെയാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് ഇങ്ങനെ വെള്ളം കയറിയ സ്ഥലങ്ങളിലേക്ക് കൊടുക്കാനായിട്ട് ഒരു ഗ്രൂപ്പ്, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഡൊണേറ്റ് ചെയ്ത പൈസയാണ് നമുക്ക് പറയാം അല്ലേ. അതായത് നിങ്ങൾ അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ നിങ്ങൾ നമുക്ക് തരുന്ന പൈസയാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. അതായത് നിങ്ങൾ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ നമുക്ക് പൈസ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അതിന്റെ ഒരു ഭാഗമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയാൻ വേണ്ടി പോവാണ്. ഇത് പറഞ്ഞതിന്റെ പേരിൽ ആരും നമ്മുടെ ഈ പറഞ്ഞ ഗൂഗിൾ പേ നമ്പർ ഒന്നും ചോദിച്ചേക്കരുത്. നമുക്ക് അങ്ങനെ ഇപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ മേടിച്ച് നമുക്ക് കൊടുക്കാൻ വേണ്ടി താല്പര്യമില്ല. നിങ്ങൾ ഓൾറെഡി നമുക്ക് പൈസ തരുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് പൈസ തരുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നൊരു പൈസ നമ്മൾ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൈസ എടുത്തിട്ടുണ്ട്. പൈസ നമ്മൾ സിപ്പ് ലോക്കിനകത്താണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരു രീതിയിൽ നനയ്ക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പൈസ എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ക്യാമറ തിരിച്ചു വെക്കുവാണ്. നമ്മൾ ഈ ഒരു പൈസ കൊടുക്കുന്ന കാര്യം നമ്മൾ ഒരിക്കലും നമ്മുടെ ചാനലിൽ അത് ആർക്കാണോ കൊടുക്കുന്നതെന്നോ അതെങ്ങനെയാണോ കൊടുക്കുന്നതെന്നോ നമ്മൾ ഇടുന്നില്ല. കാര്യം ഇത് മേടിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും അതൊരു സോഷ്യൽ മീഡിയയിലൂടെ ലോകം കാണാനായിട്ടൊന്നും താല്പര്യം കാണത്തില്ല. അത്ര നേരം ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പോയിട്ട് ഈ സ്ഥലം വെള്ളം കയറി കിടക്കുന്ന നമ്മുടെ ഈ ഒരു സ്ഥലം നിങ്ങളൊന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ഏകദേശം 45 മിനിറ്റ് നമ്മൾ പാഡിൽ ചെയ്തു. നമ്മൾ അവസാനം നമ്മൾ ലാസ്റ്റത്തെ വീട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ വെള്ളം നിങ്ങൾ കണ്ടത് കണ്ടോ, നമ്മൾ മാസ്ക് ഒന്നും അഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആരാന്ന് പോലും ആൾക്കും അറിയത്തില്ല. അതുപോലെ തന്നെ നല്ല മഴക്കാർ കയറി വരുന്നുണ്ട് കേട്ടോ. ആ സൈഡിലേക്കൊക്കെ നല്ല മഴക്കാർ കയറി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കണം. നമ്മളാണെങ്കിൽ ഈ ഏതെങ്കിലും ഒരു ചിറയിലോട്ട് നമുക്ക് കയറാം കേട്ടോ. തൽക്കാലം നമുക്ക് ഫുഡ് കഴിക്കണം. നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. ഇപ്പോൾ സമയം 2 മണിയായി കേട്ടോ. ഇവിടെ ഒരു ചെറിയ ഇത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് കയറാം. ഓക്കെ, അപ്പോൾ നമ്മൾ കയാക്ക് ഇവിടെ എടുത്തിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ നിങ്ങൾക്കൊരു ബ്ലോപ്പർ കാണാം കേട്ടോ. ഇല്ല കുഴപ്പമില്ല, ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, സേഫ്. അതിനുശേഷം നമുക്ക് കയാക്ക് ഇങ്ങോട്ട്. ഓക്കെ, എടുക്കട്ടെ. ഓക്കെ, ഇപ്പോൾ നമ്മൾ ബാഗ് എടുത്തിട്ടുണ്ട്. ചേട്ടാ, അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ കയാക്ക് ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദിനാവശ്യം കയാക്ക് എടുക്കാൻ വേണ്ടി പോകുന്നു. നമ്മുടെ ചോറ് എടുക്കാൻ വേണ്ടി പോകുന്നു. ചോറ് അതിൻ്റെ പുറകിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോറ് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞേ, ഇവിടെ ചോറ് വെച്ച് കഴിക്കുന്നതിനേക്കാളും എളുപ്പം അത് ഇതുണ്ട്. ഇവിടെ ഓൾറെഡി ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. നമ്മൾ ഏകദേശം ഇവിടെ ഇരുന്നാണ് ചോറിനാൻ വേണ്ടി പോകുന്നത് കേട്ടോ. മൊത്തം വാഴയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു തോടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ മീൻ കാണുമായിരിക്കും. നമ്മുടെ കയ്യിൽ ചൂണ്ടയുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ചൂണ്ടാക്കിയിട്ട് നോക്കാം കേട്ടോ. നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് നമ്മൾ ഇതുവരെ വീട്ടിൽ മീനൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ പറ്റുവാണെങ്കിൽ നമുക്ക് 2 മീനിനെ കൂടെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും. നമ്മൾ നോക്കട്ടെ. ഇവിടെയൊക്കെ എന്തൊക്കെയോ കിടന്ന് മറിയുന്നുണ്ട്. ചെറുമീനെ വരാലുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാം കേട്ടോ. അപ്പോൾ ചോറ് കാണിച്ചു തരാം. അപ്പോൾ ജിനാസിൻ്റെ വെള്ളം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അടിപൊളി. ഇതേ വെച്ച് നമുക്ക് കഴിക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിനൊരു ചെറിയൊരു ടേബിളാക്കി മാറ്റാം. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് കൈ കഴുകാം കേട്ടോ. എൻ്റെ കനം കൂടുതലുള്ളതായിരിക്കും. എൻ്റെ ആണോ? ഏതിനാ കനം കൂടുതൽ? കാരണം ഞാൻ കൂടുതൽ കഴിക്കുന്നത് അത്രയും കഴിക്കത്തില്ല കേട്ടോ. ഇപ്പോൾ 2 പൊതി എടുത്തുണ്ടോ. ഈ പൊതിക്ക് നല്ല കനമുണ്ട്, ഈ പൊതിക്ക് അത്രയും കനമില്ല. കറക്റ്റായിട്ട് മമ്മി അറിഞ്ഞുകൊണ്ട് ബാക്ക് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് മത്തി വറുത്തതിൻ്റെ മണം വരുന്നത് തോന്നുന്നുണ്ട്. എനിക്ക് ഒന്ന് വിശന്നിട്ട് എനിക്ക് തോന്നുന്നു. മത്തിയൊന്നും ഇല്ല കേട്ടോ. വീട്ടിൽ മത്തി മേടിച്ച കാലം മറന്നുപോയി. ആദ്യം തുറന്നു നോക്കട്ടെ എന്തായിരിക്കും, എന്തെങ്കിലും ഗസ് ഉണ്ടോ? ഈ വാഴയിലേക്ക് അത് ചോറ് പൊതിഞ്ഞുകൊണ്ട് വന്നിട്ട് തുറക്കുമ്പോഴേക്ക് ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അടിപൊളി സ്മെല്ല. ചിക്കനാന്ന് തോന്നുന്നു. എന്തൊക്കെയോ ഉണ്ട്. ഞാൻ കാണിച്ചിരുന്നേ. ചൂടുണ്ടല്ലോ ഇപ്പോഴും. എനിക്ക് പറയാം. ഞാൻ കറി ഞാൻ പറഞ്ഞുതരാം. ചോറ്, തേങ്ങാ ചമ്മന്തി, പാവയ്ക്ക, ഉണക്ക അയില കറി വെച്ചത്, അതുപോലെ തന്നെ മീൻ വറുത്ത്. വേറെ എന്നാ വേണമല്ലേ? ഞാനുണ്ടല്ലോ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ഇതിനകത്ത് എടുക്കുവാണേ. കുറച്ച് ഇത് കണ്ടോ, കുറച്ച് കറി മിക്സ് ചെയ്യുക. ഇവിടുന്ന് ഒരു ഇച്ചിരി തേങ്ങാ ചമ്മന്തി. അതിനുശേഷം ഇത് മത്തിയാണെന്ന് തോന്നിട്ട് എന്തോ ഒരു മീനാണ് കേട്ടോ. അപ്പോൾ ഇതെടുക്കുക. വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ എന്തോ വല്ലാത്തൊരു സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറുണ്ടാൻ വേണ്ടി പോവാണ്. ചോറുണ്ടതിന് ശേഷം നമുക്ക് അത്രയും ദൂരം തിരിച്ചു പോകണം. തിരിച്ചു പോകുന്ന വഴിക്ക് ഇങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള നമ്മളിപ്പോൾ ഇരിക്കുന്ന പോലത്തെ ഒത്തിരി ചിറകളും കണ്ടങ്ങളുണ്ട്. അപ്പം നമുക്ക് പറ്റുവാണെങ്കിൽ വീട്ടിലേക്കുള്ള മീൻ കൂടെ പിടിച്ചുകൊണ്ട് പോകാം കേട്ടോ. ഇത് അങ്ങനെ ചോറുണ്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വാഴയിലേക്ക് അത് ചോറ് കൊണ്ടുവരുവാണെങ്കിലുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ വളരെ എക്കോ ഫ്രണ്ട്ലി ആണ്. നമുക്കിത് കളഞ്ഞിട്ട് പോകാം. കാരണം അതിനകത്ത് ചോറും ഇലയും മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ കൊണ്ടുവന്ന പേപ്പറും ആക്ച്വലി ബയോഡിഗ്രേഡബിൾ ആണ്. പക്ഷേ നമുക്ക് ഈ ഒരു സ്ഥലം ഇത്രയും വൃത്തിയായി കിടക്കുന്നത് നമുക്ക് പേപ്പർ ഇവിടെ കളയാൻ വേണ്ടി തോന്നില്ല. അപ്പോൾ ഇത് രണ്ടും അതേപടി തന്നെ തിരിച്ചു കൊണ്ടുപോകാണ് കേട്ടോ. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനങ്ങളും നമ്മൾ കൊണ്ടുപോകുന്നിട്ട് നമ്മൾ വലിച്ചെറിയത്തില്ല. മാക്സിമം നമ്മൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും. അപ്പോൾ ഇനി നമ്മളുണ്ടല്ലോ എന്നെ എടുക്കാൻ പോവാം. ചൂണ്ടിട്ട് നോക്കാം അല്ലേ നമുക്ക്. ഇവിടുന്ന് ബാക്കിൽ പോയി കേട്ടോ. ഞാൻ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടു. ജിനോവാച്ചൻ ലൈഫ് ജാക്കറ്റ് അവിടെയുണ്ട്. നമ്മുടെ ചോറും പാത്രം തരും കണ്ടല്ലോ.
ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ ബാഗ്. അതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്, ക്യാമറ, പവർ ബാങ്ക്, കാര്യങ്ങളെല്ലാം. അങ്ങനെ ജിനോചാച്ചൻ കയാക്കിൽ കയറുവാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ചൂണ്ടിടാൻ പോകുന്ന സ്ഥലം. എന്നാ പാഡിൽ പിടിച്ചോളൂ. ഓക്കെ, അപ്പം ഞാനും അതുപോലെ തന്നെ നമ്മുടെ കയാക്കിൽ നേരെ പുറത്തേക്ക് ഇറക്കിയിട്ട് ഇനി നമ്മൾ നേരെ തിരിച്ച് വന്ന സ്ഥലത്തോടെ തന്നെ പോവാണ് കേട്ടോ. നല്ല വെയിലാണ്. സമയം ഇപ്പോൾ ഏകദേശം 3 മണിയാകാനായിട്ട് 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ. നമ്മൾ വന്നതിനേക്കാളും ചെറിയൊരു പാടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് ഒഴുകുന്നത്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ തോടിൻ്റെ നടുക്കാണ് കേട്ടോ. നമുക്ക് പോകേണ്ട അങ്ങോട്ടേക്കാണ്. അവിടെ കുറച്ച് പുൽക്കെട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടെ മീൻ പിടിക്കാൻ പറ്റും നോക്കാവേ. പറയാച്ചാ, നമ്മളവിടെ കുറേ പുൽക്കെട്ട് കാണുന്നുണ്ട്. നമുക്ക് എന്താണ് സംഭവം എന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. ഫുള്ള് പോളയാണ് കേട്ടോ. ഞാനിവിടെ നമ്മുടെ കൈയൊക്കെ അടുപ്പിക്കുകയാണ് കേട്ടോ. നമ്മൾ ചൂണ്ട അങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓ മൈ ഗോഡ്, ഇവിടെ വലിയ താഴ്ചയായിരുന്നു കേട്ടോ. ഓ, ഞാൻ ജസ്റ്റ് മിസ്സാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ വെള്ളത്തിൽ കിടന്നാണ്. നല്ല സ്ഥലമാണെങ്കിൽ മാത്രമേ ഉള്ളൂ ജിനോചാച്ചൻ ഇവിടുന്ന് ഇറക്കുന്നുള്ളൂ. ഓക്കെ, നമുക്കിത് പോയി നോക്കാം. അങ്ങോട്ടേക്കൊക്കെ നല്ല കട്ടിക്ക് പോള കിടക്കുവാണ്. പക്ഷേ നിങ്ങളിവിടെ ഈ ഒരു തോട് കണ്ടോ? ഈ ഒരു തോട്ടിൽ നമുക്ക് ചിലപ്പോൾ മീൻ കാണാൻ ചാൻസ് ഉണ്ട്. ഓ, ഒരു തവള ഇവിടെ കണ്ടോ. ചൂണ്ട നമ്മൾ വീണ്ടും വന്ന വഴിക്കാനാണ് പോകുന്നത് കേട്ടോ. കാലം മൊത്തം ചെളിയാണ്. ഇത് അങ്ങനെ ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലം അവിടെയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി പോകുന്ന ഈ ഒരു പുൽക്കെട്ടിനകത്താണ് കേട്ടോ. അതിനകത്ത് എന്തെങ്കിലും മീൻ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് അങ്ങോട്ടേക്ക് കയാക്ക് അടുപ്പിക്കാമേ. ഇതുണ്ടോ, വെള്ളം ഒത്തിരി കൂടുതലാണ്. മീനൊന്നും കിട്ടാനായിട്ട് യാതൊരു ചാൻസും ഇല്ല. മീൻ കിട്ടുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. പിന്നെ നമ്മൾ എന്താണെങ്കിലും ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നതല്ലേ. ലോക്ക്ഡൗൺ സമയത്ത് എന്താണെങ്കിലും നമുക്ക് മീൻ മേടിക്കാനൊന്നും പറ്റത്തില്ല, മീൻ കിട്ടാനുമില്ല. അപ്പോൾ നമുക്ക് കയാക്ക് ഇവിടെ എവിടെയും അടുപ്പിക്കാമേ. നമുക്ക് അവിടെ നിന്ന് നോക്കാമേ. ആ പൊളയ്ക്കകത്ത് അവിടെ മീനില്ല. നമുക്കിതിൻ്റെ അകത്തേക്ക് കയറാം കേട്ടോ. കമാജനാജ ഒക്കെ പറയാം. നമ്മൾ ഇതിന് മുമ്പ് വന്നപ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് ഒരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ മീൻ കിട്ടിയ വീഡിയോ നമ്മുടെ സൈഡിൽ ഈ ഒരു കാർഡിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ വീണ്ടും അകത്തേക്ക് കയറുവാണ്. ഇവിടെ ഒന്നും വലിയ വെള്ളമില്ല കേട്ടോ. ഇവിടെ വെള്ളം ശ്രദ്ധിച്ചോ? ഇവിടെ ഒരാഴ്ച വെള്ളമുള്ളൂ, പക്ഷെ നല്ല അടിപൊളി ചെളിയായിരിക്കും. നമുക്ക് അവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇച്ചിരി സൈലൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ഇനി പോകണ്ട, ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്കാണ്. അയ്യോ, നന്നായിട്ട് മടുത്തു കേട്ടോ. കുറേ നാൾ കൂടിയിട്ടാണ് ഇങ്ങനെ കയാക്കിങ് ചെയ്യുന്നത്. ഇതാണ്. അപ്പോൾ കയാക്ക കയറിയിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ കയാക്കിങ്, നമ്മുടെ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടനെ തന്നെ ലോക്ക്ഡൌൺ ഒക്കെ മാറി എല്ലാം പഴയപടി ആട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അത് മാറിയ ഉടനെ എപ്പോഴാണ് നമുക്ക് ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നത് ആ ഒരു സമയത്ത് നല്ല അടിപൊളി ഒരു ഫിഷിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ താങ്ക് യു സോ മച്ച് ഗൈസ്. ഇറ്റ്സ് മീ സെവൻ സരിയേക്. നമ്മുടെ പ്രാവുകളും മീനുകളും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും പറഞ്ഞതുപോലെ നമ്മുടെ കുളത്തിന്റെ അണ്ടർ വാട്ടർ വീഡിയോ, നമ്മുടെ കുളത്തിലുള്ള കോഴിക്കാർപ്പ്, ഗൗരാമീൻ, ഗപ്പി, പ്ലാറ്റി എല്ലാ മീനുകളുടെയും അണ്ടർ വാട്ടർ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് വരുന്നതാണ് കേട്ടോ. കാണിച്ചേ, എന്റെ ഇടിപ്പിക്കാൻ മാർക്കിയെന്നാ. ഓ കറക്റ്റ്. അയ്യോ, ജോജന്റെ ചെല്ലാം ഉറുമ്പ്. ചോറുണ്ടോ? ഇല്ല, ചൂണ്ടയിട്ടില്ല, ഇപ്പൊ ഇടാൻ പോവാ. ആര് പിടിക്കണം? ജിനോജനെയോ? ജിനോജനെ പിടിച്ചാ പോരാ, അതിനെ എളുപ്പം. ഇനിയുണ്ടോ? അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ മൂസ്റ്റാക്കിന്റെ ഹെയർ കെയർ കോംബോ മേടിക്കാനുള്ള ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് മേടിക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയും നേരം ഒരു കാര്യം ചെയ്യും, ബ്ലൂ പാർട്ട്